മോർണിംഗ്. വളരെ മോർണിംഗ് ആണ്. ഞങ്ങൾ 4 മണിക്ക് എനിക്ക് വേഗം റെഡി ആയി. 5 മണിക്ക് ഞങ്ങൾ വീടിൻ്റെ പുറത്ത് കിടക്കുകയാണ്. ഇന്ന് പോകുന്നത് കുറേ ദൂരേക്കാണ്. ക്വീൻസ് ടൗണിൽ നിന്ന് ഒരു 4 മണിക്കൂർ ഡ്രൈവ് മിൽഫോർഡ് സൗണ്ട് എന്ന് പറഞ്ഞൊരു ബ്യൂട്ടിഫുൾ പ്ലേസിലേക്കാണ് ഇന്ന് പോകുന്നത്. ഞങ്ങൾ ഫൈനലി മിൽഫോർഡ് സൗണ്ടിലെത്തി. ഇതിൻ്റെ ഇടയിൽ ടേ എന്നോ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിർത്തി. കാരണം അവിടെ നിന്ന് ഫ്യൂവലൊക്കെ ഫില്ല് ചെയ്യണം, ഇല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ പെട്രോൾ പമ്പ് ഇല്ല. പിന്നെ 2 മണിക്കൂറുണ്ട് ഇങ്ങോട്ട്. അപ്പം മൊത്തം 290 കിലോമീറ്ററാണ്. അപ്പോൾ അത് ഞങ്ങളൊരു 4-4.5 മണിക്കൂർ കൊണ്ട് ഞങ്ങളിവിടെ ഇപ്പോൾ ഓടിച്ചെത്തി. ഇനി ഇവിടെ കാണാനുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ ഒരു ക്രൂസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്രൂസിലേക്കുള്ള നടത്താണ്. ഇന്ന് നല്ലൊരു മഴ ദിവസമാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് റെയിൻ കോട്ടൊക്കെ വാങ്ങി അതിട്ടിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ നടക്കുന്നത്. ഉണ്ടല്ലോ, ഞങ്ങൾ ഈ വരുന്ന വഴിയിൽ മുഴുവൻ ഫുള്ള് നിറയെ ബിഗ് മൗണ്ടൻസ്, ഇങ്ങനെ വാട്ടർഫോൾ, അതിൻ്റെ മുകളിൽ നിന്ന് സൈഡിലൊക്കെ ലേക്കുകളും, എന്താ പറയുക, ഇങ്ങനെ ഒരു മാസ്മരിക ലോകത്തിലെത്തിയല്ലോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആയിരുന്നു. നിറയെ ഷീപ്പ്, ഭയങ്കര രസമുള്ള വ്യൂ ആണ്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ അതിനേക്കാൾ മനോഹരമായ കാഴ്ചകൾ കാണാനാണ് ഇനിയിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിറച്ചിട്ടുണ്ടല്ലോ. മമ്മി കൊണ്ടുവന്ന് 2 സ്വെറ്റർ ഇട്ടിട്ട് തണുപ്പ് നിൽക്കാണ്ട് ഞാൻ എൻ്റെ ജാക്കറ്റൊക്കെ ഊരി കൊടുത്തേക്കാണ്. എന്നിട്ട് ഞാനിപ്പം തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു അവിടെ നിന്ന് ഒരാൾ വരണേനാണോ? ഇല്ല, എന്നിട്ട് പറയാം. മിൽഫോർഡ് സൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ന്യൂസിലൻഡ് പറഞ്ഞാൽ തന്നെ എവിടെ തിരിഞ്ഞാലും ഫോട്ടോ എടുക്കാൻ തോന്നുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. അവിടുത്തെ ഏറ്റവും അധികം ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് മിൽഫോർഡ് സൗണ്ട്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ അതിൻ്റെ ഒരു ബ്യൂട്ടീനെ കുറിച്ച്. അപ്പോൾ ഇവിടെ ചുറ്റിക്കാണാൻ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വണ്ടി ഓടിച്ച് പോയി ഓരോ സ്ഥലത്തൊക്കെ നിർത്തിയൊക്കെ കാണാം. പക്ഷെ നമുക്ക് പെട്ടെന്ന് കണ്ടു തീർക്കാനുള്ള ഒരു ഓപ്ഷനാണ് ക്രൂസ്. അതിൻ്റെ എല്ലാ പോയിന്റ്സിൽ കൂടെ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ ആ ക്രൂസാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇതിനേക്കാൾ നന്നായിട്ട് പെയ്യുന്നു. ഞങ്ങൾ ക്രൂസിനകത്ത് കയറി ക്രൂസ് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരതിൻ്റെ എന്തൊക്കെയാണ് കാണാനുള്ള പോയിന്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഓരോന്നായിട്ട് കാണണം.
ഓർത്ത് പറഞ്ഞതാണ്. മിൽഫോർഡ് സൗണ്ട് എന്ന് പറയാം 8th വണ്ടർ ഓഫ് ദ വേൾഡ് എന്നാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഇവിടുത്തെ ഒരു ബ്യൂട്ടീനെ കുറിച്ച്. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. രണ്ട് സൈഡിലും ഇങ്ങനെ വാട്ടർഫോളും പാറയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകണതും ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാം നമുക്ക് മണിക്കൂറുകളോളം. അത്രയ്ക്കും ഭംഗി. ക്യാപ്റ്റൻ കുക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വലിയ സെയിലറായിരുന്നു, കുറേ സെയിൽ ചെയ്ത് കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ആൾ ഈ മിൽഫോർഡ് സൗണ്ടിൻ്റെ ഇതിൽ കൂടെ 2 പ്രാവശ്യം അയാൾ സെയിൽ ചെയ്ത് പോയി. പക്ഷേ ഈ സ്ഥലം അയാൾ കണ്ടുപിടിച്ചില്ല. അത് കഴിഞ്ഞ് 1823 വേറൊരാൾ ആണ് ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു 1877 മറ്റോ ആണ് ആദ്യമായിട്ട് ഒരാൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യുന്നത്. പിന്നത്തെ ഒരു കോമഡി ഉണ്ടായതാണ് കടലിലേക്ക് കടന്നത്. കാരണം ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ ക്രൂയിസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ മറ്റേ ഗ്രേറ്റ് ബാരിയർ റീഫ് ക്രൂയിസിൽ തന്നെ ഛർദ്ദിച്ചൊരു അവസ്ഥയായത്. അപ്പോൾ പറഞ്ഞാൽ ഇത് അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇത് പതുക്കെ പോണ ബോട്ടാണ്, ലേക്കിൽ കൂടെയാണ് പോണേ, വേവ്സ് ഒന്നുമില്ല, അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ നല്ല ലാവിഷായിട്ട് ക്രൂയിസ് ചെയ്ത് ഒരു മണിക്കൂറോളം അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് കടലിലേക്ക് കിടക്കുക. ആ കടക്കണ ഭാഗത്ത് ഇങ്ങനെ വേവ്സാണ്, ബോട്ടിങ്ങനെ ബും ബും മൊത്തം കിടക്ക് പോലും. എല്ലാവരും ഇങ്ങനെ ഓടിയിടാൻ തുടങ്ങി, ഛർദ്ദിക്കാൻ തുടങ്ങി. ഇച്ചിരിയാണ് കടലിലേക്ക് അങ്ങോട്ട് കടത്തുള്ളൂ, എന്നിട്ട് ജസ്റ്റ് അത് കാണിച്ചിട്ട് ഇങ്ങോട്ട് തിരിയും. പക്ഷെ ആ ഒരു സമയം കൊണ്ട് എൻ്റെ അമ്മേ ഒരവസ്ഥയായി പോയി. ക്രൂയിസ് ചെയ്ത് ഞങ്ങൾ കടലിലേക്ക് എത്തി. ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രേ ഉള്ളൂ. തിരിച്ചോ കംപ്ലീറ്റ്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിയില്ലേ, ഈ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ 2 സൈഡും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. എന്നിട്ട് വരുമ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾക്ക് തോന്നി സ്കോട്ട്ലൻഡിലത്തെ ഹൈലാൻഡ് സ്ട്രിപ്പിൻ്റെ ഒരു പ്രതീതി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ തോന്നിയിട്ട് ഞങ്ങളിവിടെ വന്നേ. പക്ഷെ ഇവിടെ എത്തി ഈ ക്രൂയിസ് എടുത്തു കഴിഞ്ഞിട്ട് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ സ്കോട്ട്ലൻഡിൽ ഞങ്ങൾക്ക് ഈ മലകളൊക്കെ കുറച്ചുകൂടെ അകലെ ഞങ്ങൾ കണ്ടിരുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ തൊട്ടടുത്താണ് കാണുന്നത്. എന്നിട്ട് വാട്ടർഫോളിൻ്റെ അടിയിലേക്കൊക്കെ കൊണ്ടുപോകും. വാട്ടർഫോളിൻ്റെ തൊട്ടടുത്തേക്കൂടെ അടിയിലേക്ക് നേരെ വന്നിട്ട് ബോട്ടുമൊക്കെയാണ് വന്ന് വീഴുക. അതിങ്ങനെ തെറിച്ചിട്ട് കാറ്റും വെള്ളം കൂടി ഇങ്ങനെ അടിച്ചിട്ട് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊന്നും അവിടുത്തെ എക്സ്പീരിയൻസ് ആയിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ക്രൂയിസ് തുടങ്ങുന്നതിന് മുമ്പ് അവർ പറഞ്ഞു
ഡോൾഫിൻസിനെ, സീലിനെയൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ ഡോൾഫിൻസിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. സീലിനെ കണ്ടു. ഒരു പാറയുടെ പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു. സീൽ റോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാറയുടെ പുറത്ത് സീലിരിക്കുന്ന കണ്ടു. പിന്നെ ചില സമയം ഒരു വർഷത്തിൽ ഏതോ ചില സമയങ്ങളിൽ പെൻക്വിൻസിനെ ഈ ഭാഗത്ത് കാണാറുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ സീലിനെ മാത്രമേ കണ്ടുള്ളൂ. ഞങ്ങൾ ഈ വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വട്ടിക്കുവാണേ. അപ്പോൾ ഇങ്ങനെ വായിലേക്കൊക്കെ വന്നു. അപ്പോൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഈ പാറയുടെ മുകളിൽ നിന്ന് അരുവിക്കൂടെ വരുന്ന വെള്ളം ഏറ്റവും പ്യുവർ വാട്ടർ അല്ലേ എന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഉപ്പ്. അപ്പോൾ ഞങ്ങൾ ഈ ക്രൂസിൻ്റെ ക്യാപ്റ്റൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചത് എന്താ ഉപ്പ് രസം. ആ പുള്ളിക്കാരൻ പറയായിരുന്നു ഈ വാട്ടർഫോളിൻ്റെ വെള്ളം വന്ന് അടിച്ചിട്ട് താഴെ തട്ടിയിട്ട് താഴെന്ന് തെറിക്കുന്ന വെള്ളമാണ് നമ്മുടെ ഈ വായിലേക്ക് വരുന്നത്. അപ്പോൾ താഴത്തെ വെള്ളം ഉപ്പ് രസമാണ്, കാരണം വെച്ചാൽ സീയോട് ചേർന്ന് കിടക്കുമല്ലേ. അപ്പോൾ ആ വെള്ളമാണ് വായിലേക്ക്. പക്ഷേ മോളിൽ നിന്ന് വരുന്ന വെള്ളം ശരിക്കും നല്ല പ്യുവർ വെള്ളം തന്നെയാണ്. അങ്ങനെ 8th വണ്ടർ ഓഫ് ദ വേൾഡ് കണ്ടിട്ട് ഇറങ്ങി. 5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വന്നതൊന്നും ഒട്ടും വേസ്റ്റ് അല്ലാന്ന് ഞാൻ പറയും. അത്രയും രസമുള്ള വ്യൂ ആണ് കണ്ടത്. ഈ മിൽഫോർഡ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഫിയോഡ് എന്നാണ് അവർ പറയണത്. എനിക്ക് തോന്നുന്നു അതിങ്ങനെ മലകളുടെയും ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഉള്ള ഈ ലേക്ക്, അതിനൊക്കെ ആയിരിക്കും ഫിയോഡ് എന്ന് പറയാൻ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഉറപ്പില്ല. ഫിയോഡ് ഇതൊരു ഫിയോഡാണെന്നാണ് ഇത് പറയുന്നത്. 16 കിലോമീറ്ററോ എന്തോ നീളമുള്ളതാണ്. എന്നിട്ട് അവർ പറയണത് ഇതിൻ്റെ വിഡ്ത്ത് മാക്സിമം 2 കിലോമീറ്റർ ആണ്. പക്ഷെ 2 കിലോമീറ്റർ ഒന്നുമില്ല, അതിൻ്റെ വൈഡസ്റ്റ് ഏരിയയിലാണ് 2 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ പോണ ഭാഗത്തൊക്കെ മാക്സിമം ഒരു 1/2 കിലോമീറ്റർ അത്രയൊക്കെ വിഡ്ത്തിലാണ് ഇതിങ്ങനെ പോണത്. അപ്പം ബോട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ ഈ മലകളൊക്കെ തൊട്ടടുത്താണ്. അതിൻ്റെ മുകളിലത്തെ ഡെക്കിലൊക്കെ പോയിട്ടുള്ള വ്യൂ ഉണ്ടല്ലോ, തൊട്ടടുത്ത് മല, അതുമൊന്ന് ഇങ്ങനെ ഒഴുകുക, അങ്ങനത്തെ വ്യൂ നല്ല രസമായിരുന്നു. എന്നോ തൊട്ട് മിൽഫോർഡ് സൗണ്ട് വരെ കുറേ വ്യൂ പോയിന്റ്സ് ഉണ്ട്. പക്ഷെ രാവിലെ ഞങ്ങൾക്ക് ക്രൂയിസ് പിടിക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ ഒരുത്തരും നിർത്തിയില്ല, ഞങ്ങൾ വേഗം വന്നു. അപ്പോൾ ഇപ്പോൾ ക്രൂയിസ് കഴിഞ്ഞ് തിരിച്ചു പോണ വഴിക്ക് പറ്റാവുന്ന വ്യൂ പോയിന്റിലൊക്കെ നിർത്തി ഫോട്ടോ എടുത്ത് പോകാനാണ് പ്ലാൻ. അങ്ങനെ ഒരു ദിവസത്തെ മൊത്തം യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. 5 മണിക്കൂർ അങ്ങോട്ടും 5 മണിക്കൂർ ഇങ്ങോട്ടും. അപ്പോൾ ഓൾമോസ്റ്റ് 10 മണിക്കൂർ ഞങ്ങൾ കാറിൽ തന്നെയായിരുന്നു. ബാക്കിയുള്ള ഒരു 2-3 മണിക്കൂർ ഞങ്ങൾ അവിടെ ക്രൂസും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തു. നല്ലോണം ടയർഡായി, കോൾഡൊക്കെ പിടിച്ചു. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ എന്തായാലും അത്രയും ട്രാവൽ ചെയ്ത് അവിടെ എത്തിയതിനുള്ളത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ കണ്ടു. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഡേ വിഷ് ചെയ്യുന്നു. ഓൾ ഓഫ് യു സ്റ്റേ ബ്ലെസ്ഡ്.